ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും വീണ്ടും അൺഅക്കാഡമിയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രിലിംസിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു, ഏകദേശം ഫെബ്രുവരി എന്നുള്ള ആ ഒരു ലെവലിൽ പി എസ് സി ഔട്ട് ചെയ്തു. നമ്മൾ കൺഫർമേഷനൊക്കെ എന്ത് ചെയ്തു, കറക്റ്റായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവനവൻ അപേക്ഷിച്ചിട്ടുള്ള എല്ലാ തസ്തികകളിലേക്കും കൺഫർമേഷൻ കൊടുത്തുകൊള്ളുക. അപ്പോൾ ഇനി നമ്മുടെ മുന്നിൽ ആകെയുള്ളത് ഡിസംബർ മാസവും ജനുവരി മാസവും മാത്രമാണ് മുന്നിലുള്ളത്. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന ഇത്രയും കാലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പഠനം എന്ന് പറയുന്നത് ചത്ത അവസ്ഥയിലായിരുന്നു, മുരടിച്ച അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇപ്പം എന്ത് ചെയ്തിട്ടുണ്ട്, പി എസ് സി ഡേറ്റ് പ്രഖ്യാപിച്ചപ്പോൾ കുറേ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പാതയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വീണ്ടും പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് എന്തിനാവട്ടെ, ജോലി അടിക്കാൻ വേണ്ടിയിട്ടുള്ളതാവട്ടെ എന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതുവരെ പഠിച്ചതിൻ്റെ ആ ഒരു എനർജി പോരാ, കുറച്ചുകൂടെ സ്പീഡ് കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പോൾ ഈ ഒരു രണ്ട് മാസം കൊണ്ട് പറ്റുമോ എന്ന് ചോദിക്കുന്നവർക്ക് പ്രിലിംസിൻ്റെ സിലബസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഈ രണ്ട് മാസം, അതായത് ഡിസംബർ മാസവും ജനുവരി മാസവും നിങ്ങളോ നാഞ്ഞു പിടിച്ച് വലിച്ചിടാൻ തയ്യാറാണോ, പ്രിലിംസ് നിങ്ങളുടെ കയ്യിൽ ഇങ്ങോട്ട് പോരും. കാരണം നമുക്ക് അത്ര കൂടുതൽ കാര്യങ്ങളൊന്നും പഠിക്കാനില്ല, വളരെ കുറഞ്ഞ ടോപ്പിക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ടോപ്പിക്കുകളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇതുപോലെ എന്ത് ചെയ്യും, ക്ലാസ്സുകൾ നീങ്ങി തരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്, ഇത് നിങ്ങൾക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പത്രങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ ഏത് പരീക്ഷ എടുത്താലും അവിടെയൊക്കെ നിങ്ങൾ കാണാറുണ്ട്. വി ഇയോന പരീക്ഷയിൽ നമ്മൾ കണ്ടായിരുന്നു ലാലാ ലജ്പത് റായിയുടെ വന്ദേ മാതരം, ഗോഖലയുടെ നേഷൻ, ഇങ്ങനെയുള്ള പത്രങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് എന്ത് ചെയ്യാറുണ്ട്, സ്ഥിരമായിട്ട് നമ്മൾ കാണാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എസ് സി ആർ ടി 10-ാം ക്ലാസ്സിലെ ഹിസ്റ്ററിയിൽ 5-ാമത്തെ ചാപ്റ്ററിൽ ഒരു ടേബിൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ദ ഹിന്ദു എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ലാസ്റ്റ് നേഷൻ ഗോഖലെ എന്ന് പറഞ്ഞ് അവസാനിക്കുന്ന വലിയൊരു ടേബിൾ, കുറേ പത്രങ്ങളുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ നോർമലി എന്താണ്, ഈ പത്രങ്ങളും അതിൻ്റെ സ്ഥാപകരും ഒന്നും എത്ര പഠിച്ചാലും ദീ പിന്നെ അങ്ങോട്ടും കൂടി ഒക്കെ ഇങ്ങനെ മാറിപ്പോകും. അപ്പോൾ ഇന്ന് ഞാൻ ഗ്യാരണ്ടി പറയുന്നു, ആ 10-ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ മുഴുവനായിട്ടുള്ള പത്രങ്ങളും ഒപ്പം പി എസ് സി ഇതുവരെ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരൊറ്റ ക്ലാസ് കൊണ്ട് എന്ത് ചെയ്യുന്നു, നിങ്ങൾ ഇനി പി എസ് സി അടിക്കുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യൂല, ഈ പത്രങ്ങൾ ഒരിക്കലും മറക്കില്ല. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് പത്രങ്ങൾ എന്നുള്ളത്. അപ്പം ആദ്യം ഈ ഒരു രണ്ടാളെ നിങ്ങൾ അറിയാത്തൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ കരിക്കിൻ്റെ ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാം കറക്റ്റായിട്ട്. ഇവിടെ ഇതാരാണ്, ഇത് സുരയാണ്, ഇത് ബംഗാളിയാണ്. ഈ ബംഗാളി കഥാപാത്രം നമുക്കുണ്ട്. ഇപ്പം ബംഗാളി എന്ന പത്രം, സുരേന്ദ്രനാഥ് ബാനർജി, ഇത് ഇതിൽ തന്നെ ഉണ്ട്. നമ്മൾ കാണുന്ന ഏതെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ കണക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യില്ല, പിന്നെ നമ്മൾ മറക്കില്ല. ഇപ്പം ബംഗാളി എന്ന പത്രം, സുരേന്ദ്രനാഥ് ബാനർജി, ഈ രണ്ടാളുകൾ മാത്രം നമ്മുടെ മൈൻഡിൽ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് സിമ്പിളായിട്ടത് ഓർത്തിരിക്കാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. ഇനിയോ ഇനി നമുക്ക് ബാക്കി നോക്കാം. അതായത് ബംഗാൾ ഗസറ്റ്, ഇന്ത്യയിൽ ആദ്യത്തെ പത്രമാണിത്, ബംഗാൾ ഗസറ്റ്. ജെയിംസ് അഗസ്റ്റസ് ഹിഗി, ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഗസറ്റ് എന്നുള്ള ടേം അയാളുടെ പേരിൽ തന്നെ ഉണ്ട്. അത് നോക്കിയാൽ മതി നിങ്ങൾ. ഇന്ത്യയിലെ ആദ്യത്തെ പത്രമാണിത്, ഗസറ്റ്. അപ്പോൾ ആ ബംഗാൾ ഗസറ്റ് എന്നുള്ളതിലത്തെ ഗസറ്റ് ഏതിലുണ്ട്, ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ജെയിംസ് അഗസ്റ്റസ് ഹിക്കി എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഇയാളുടെ പേര് ഇങ്ങനെ തന്നെ കൊടുക്കാറുള്ളൂ, ജെയിംസ് അഗസ്റ്റസ് ഹിക്കി എന്ന് തന്നെയാണ് എന്ത് ചെയ്യാറുള്ളത് അവിടെ തരാറുള്ളത്. അപ്പോൾ ഈ മാച്ചിങ് നോക്കിയാൽ മതി, ഫസ്റ്റിലത്തെ പത്രമാണ് ഗസ്റ്റ്, ആ ഗസ്റ്റ് ഇതിലും കാണാം എന്നുള്ളത് അവിടെ കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ചോദ്യത്തിൽ നിന്ന് തന്നെ ഉത്തരം നമുക്ക് അവിടെ കണ്ടെത്താൻ പറ്റും. ഇനി നെക്സ്റ്റ് ആണ് ഇത്, യങ് ഇന്ത്യ, ഹരിജൻ, ഇന്ത്യൻ ഒപ്പീനിയൻ. ഈ മൂന്ന് പത്രങ്ങളും ആരുടേതാണ്, ഗാന്ധിജിയുടേതാണ് അല്ലേ. യങ് ഇന്ത്യ, ഹരിജൻ, ഇന്ത്യൻ ഒപ്പീനിയൻ, ഈ മൂന്ന് പത്രങ്ങളും നമുക്ക് ആരിൽ ഓർത്തിരിക്കണം, ഗാന്ധിജിയിൽ ഓർത്തിരിക്കണം. ഇത് എല്ലാ കാര്യങ്ങളും ഏതിൽ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് എത്ര യങ്ങായിട്ടുള്ള ആളോടാണെങ്കിലും, ഇനി ഹരിജൻസിനോടാണെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരേ ഒരു പിതാവേ ഉള്ളൂ, അതന്നെയല്ലേ ഇന്ത്യയുടെ ഒരേ ഒരു പിതാവ്, ഇന്ത്യൻ ഒപ്പീനിയൻ എന്നുള്ളതിൽ തന്നെ ഏതുണ്ട്, ഗാന്ധിജി എന്നുള്ളത് നമുക്ക് അറിയുന്ന ഫാക്റ്റായിട്ട് നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നോക്ക്. ഏത് യങ് ആയിട്ടുള്ള ഇന്ത്യക്കാരനോടാണെങ്കിലും ഹരിജൻസിനോടാണെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരേ ഒരു പിതാവേ ഉള്ളൂ, അതാരാ, ഗാന്ധിജിയാണ്. അപ്പം ഇന്ത്യയുടെ ഒരേ ഒരു പിതാവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്നതാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്, നിങ്ങൾക്ക് അറിയുന്ന ഫാക്റ്റാണ്. അതിലേക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, യങ് ആയിട്ടുള്ളതും ഹരിജൻസും കൊണ്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഇന്ത്യയുടെ ഒരേ ഒരു പിതാവ് ഒപ്പീനിയൻ ഒക്കെ അതിൽ തന്നെ വന്നു, ഗാന്ധിജി എന്നെന്ത് ചെയ്യാം, നമുക്ക് അവിടെ തന്നെ ഓർത്തിരിക്കാം. ഇനിയോ ദ ഹിന്ദു, ദ ഹിന്ദു ആരുടേതാണ്,
ജി സുബ്രഹ്മണ്യ അയ്യർ. ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് പത്രം വായിക്കുന്ന ആളാണെങ്കിലും അല്ലെങ്കിലും ദ ഹിന്ദു പത്രം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സൂപ്പറാന്ന് പറയും അല്ലേ. നമ്മളിപ്പോൾ ഹിന്ദു ഡെയിലി വായിക്കുന്ന ഒരാളാണോ അല്ലെങ്കിലോ എന്തോ ആയിക്കോട്ടെ, എന്താണെങ്കിലും നമ്മൾ ദ ഹിന്ദു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ സൂപ്പറാണെന്ന് പറയും. അതന്നെയല്ലേ, ദ ഹിന്ദു സൂപ്പറാണ്, സുബ്രഹ്മണ്യ അയ്യർ അതിൽ തന്നെ ഉണ്ട്. ദ ഹിന്ദു സൂപ്പറാണ് എന്നുള്ളത് സുബ്രഹ്മണ്യ അയ്യർ എന്നുള്ളത് എന്ത് ചെയ്യാം, അങ്ങനെ തന്നെ ഓർത്തിരിക്കാം. ഇനിയോ അമൃത ബസാർ പത്രിക, അമൃത ബസാർ പത്രിക എന്നുള്ളത് ആരുടേതാണ്, ശിശിർ കുമാർ ഘോഷ്. അത് നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാം, കത്രിക എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് വേർഡാണ് സിസർ എന്നുള്ളത്. അപ്പം നമ്മൾ എന്ത് പഠിച്ചാൽ മതി, ഇങ്ങനൊരു അമൃത ബസാർ കത്രിക തന്നെ പഠിച്ചാലും കുഴപ്പമില്ല, നമുക്കെന്താ നമുക്ക് സിസർ കുമാർ ഘോഷ് എന്ന് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, അവിടെ അതും ഓർത്തിരിക്കാം. അമൃത ബസാർ പത്രിക, കത്രികയുടെ ഇംഗ്ലീഷ് വേർഡാണ് സിസർ, സിസർ കുമാർ ഘോഷ് എന്ന് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ തന്നെ ഓർത്തിരിക്കാം. അപ്പോൾ അതുമായി. ഇനിയോ നാഷണൽ ഹെറാൾഡ്, നാഷണൽ ഹെറാൾഡ് എന്നുള്ള ചോദ്യത്തിൽ തന്നെ ഉത്തരം എന്ത്, നാ ഹെറാൾഡ്, നെഹ്റു എന്നുള്ളത് അവിടെ തന്നെയുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് നമ്മൾ കാണണമെന്നേ ഉള്ളൂ, പല കാര്യങ്ങളും അതിൽ തന്നെ ഉണ്ടാവും. ഇത് കണ്ട് ശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ കണക്ഷൻ ഇട്ടിട്ട് ഏത് കാര്യങ്ങൾ വേണമെങ്കിലും എന്ത് ചെയ്യാം, ഇതുപോലെ കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പം നാഷണൽ ഹെറാൾഡ് എന്ന പത്രം, നെഹ്റു, അമൃത ബസാർ പത്രിക, കത്രിക, സീസർ, ശിശിർ കുമാർ ഘോഷ്, ശിശിർ കുമാർ ഘോഷ് എന്നുള്ളത് അവിടെ കിട്ടും. ദ ഹിന്ദു സൂപ്പറാണ് സുബ്രഹ്മണ്യ അയ്യർ. യങ് ഇന്ത്യ, ഹരിജൻ ഇന്ത്യൻ ഒപ്പീനിയൻ, ഗാന്ധിജി. യങ്ങായിട്ടുള്ള ഏതൊരാളോടാണേലും ഹരിജൻസിനോടാണെങ്കിലും ചോദിച്ചാൽ ഇന്ത്യക്ക് ഒരേ ഒരു പിതാവ്. ബംഗാൾ, ഗസറ്റ്, ഗസറ്റ് എന്നുള്ള വാക്കുകൂടെ കാണാം. ജെയിംസ് ആഗസ്റ്റസ് ഹിക്കി. അത്രയും ഓക്കെയാണ് വിചാരിക്കുന്നു, ബാക്കി നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞു എന്ത്, നെഹ്റു അല്ലേ, ജവഹർലാൽ നെഹ്റുവിൻ്റെ പത്രമാണ് ഏത്, നാഷണൽ ഹെറാൾഡ് എന്നുള്ളത് അവിടെ പറഞ്ഞു. ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ അപ്പനും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് നെഹ്റു മാത്രമേ ഉള്ളൂ അല്ലേ. നമ്മൾ ആ കൂട്ടത്തിൽ പഠിക്കുമ്പോൾ അവിടെ പിതാവിനെയും കൂടെ കൂടെ പഠിക്കുന്ന ആരെയാണ്, നെഹ്റുവിനെ മാത്രം. ഇൻഡിപെൻഡൻസ് എന്ന പത്രം ആരുടേതാണ്, മോത്തിലാൽ നെഹ്റുവിൻ്റെയാണ്. അതിൽ തന്നെ ഉണ്ട് എൻ്റെ അപ്പൻ്റെയാണ് എന്നുള്ള ആ ഒരു ലെവലിൽ നമുക്ക് അവിടെ തന്നെ ഉണ്ട് അല്ലേ. ഇത് വായിക്കുമ്പോൾ തന്നെ ഉണ്ട് എന്ത്, എൻ്റെ അപ്പൻ്റെ ഉണ്ട് എന്നുള്ള ലെവലിൽ തന്നെ വായിക്കാം. ഇൻഡിപെൻഡൻ്റ് എന്നാണെങ്കിലും നമുക്കത് വായിക്കുമ്പോൾ അവിടെ കിട്ടും ഇതാരുടെ അപ്പൻ്റെയാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓർക്കാനുള്ളത് അങ്ങനെ ആരുടെയാണ്, ജവഹർലാൽ നെഹ്റുവാണ്. നെഹ്റുവിൻ്റെ അച്ഛനാണ് ആര്, മോത്തിലാൽ നെഹ്റു. അപ്പം ഇൻഡിപെൻഡൻ്റ് എന്നുള്ളത് എന്ത് ചെയ്യാം, എൻ്റെ അപ്പൻ്റെ ഉണ്ട് എന്നുള്ളൊരു ലെവലിൽ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യും, മോത്തിലാൽ നെഹ്റു എന്ന് ഓർത്തിരിക്കാൻ പറ്റും. ഇനി ഷോം പ്രകാശ്, ഷോം പ്രകാശ് എന്ന പത്രം ആരുടേതാണ്, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. 2019 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ ഇത്, ഷോം പ്രകാശ് ആരുടെ പത്രമാണ്, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ഇവിടെയും ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്, പ്രകാശം. ഷോ എന്ന് പറഞ്ഞാൽ കാണിക്കുന്നത് ആരാ, നമുക്ക് പ്രകാശം കാണിച്ചു തരുന്ന ആരാ, ഒന്ന് ഈശ്വരനാണ്, പിന്നെയോ ചന്ദ്രനും നമുക്ക് പ്രകാശം തരുന്നുണ്ട്, പിന്നെയോ വിദ്യ, വിദ്യയും നമുക്ക് പ്രകാശം കാണിച്ചു തരുന്നുണ്ട്, പിന്നെയോ സാഗരം, സാഗരത്തിലാണ് സൂര്യനെ ഉദിച്ചു വരുന്നത്. അപ്പം എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഇതൊക്കെ പി എസ് സി പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടതാണോ എന്നൊക്കെ തോന്നിപ്പോകും. നമുക്ക് പ്രകാശം കാണിച്ചു തരുന്നത് ആരൊക്കെയാ, അയാളുടെ പേരിൽ തന്നെ ഉണ്ട്, ഈശ്വരനുണ്ട്, ചന്ദ്രനുണ്ട്, വിദ്യയുണ്ട്, സാഗരമുണ്ട്. അപ്പം ഷോം പ്രകാശ് എന്ന പത്രം ആരുടേതാണ്, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ എന്നുള്ളത് എന്ത് ചെയ്യാം, അവിടെ ഓർത്തിരിക്കാം. നെക്സ്റ്റ് വോയിസ് ഓഫ് ഇന്ത്യ, വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം ദാദാഭായ് നവറോജി. നമ്മൾ പി എസ് സിക്ക് ഇറങ്ങിയ കാലം മുതൽ കേൾക്കുന്നതാണ് ഇത്, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ. അതായത് അത്രയും വയസ്സായ ആളാണ് എന്നുള്ളത്. അത് അങ്ങനെ തന്നെ വായിച്ചാൽ മതി, എന്ത്, വയസ്സൻ ഓഫ് ഇന്ത്യ, വോയിസ് ഓഫ് ഇന്ത്യ എന്നുള്ളത് എന്ത് വായിച്ചാൽ മതി, വയസ്സൻ ഓഫ് ഇന്ത്യ എന്ന് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ആരെ ഓർക്കുള്ളൂ, ഇന്ത്യയുടെ ആ ഒരു വയസ്സൻ എന്നുള്ള ആ ഒരു ലെവലിൽ ആരെ ഓർത്തിരിക്കുള്ളൂ, വന്ധ്യവയോധികൻ ദാദാഭായ് നവറോജി. അപ്പോൾ വയസ്സൻ ഓഫ് ഇന്ത്യ എന്ന് വായിച്ചാൽ മതി. ഇനിയോ കോമൺവെൽത്ത്, ന്യൂ ഇന്ത്യ, ഇതാണ് രണ്ട് മെയിനായിട്ട് ചോദിക്കുന്ന പത്രം. ഇത് പിന്നെ അത്രത്തോളം ചോദിക്കാറില്ല. വെയ്ക്കപ്പ് ഇന്ത്യ, അതും ആരുടേത് തന്നെയാണ്, ആനി ബസന്റിൻ്റേത് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് പല രീതിയിൽ, അതായത് കൃതി ആരുടേതാണ്, പ്രസിദ്ധീകരണം ആരുടേതാണ്, പത്രം ആരുടേതാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പേര് മൂന്നും ആരുടേത് തന്നെയാണ്, ആനി ബസന്റിൻ്റേത് തന്നെയാണ്. കോമൺവെൽത്ത്, ന്യൂ ഇന്ത്യ, വെയ്ക്കപ്പ് ഇന്ത്യ, ഇത് മൂന്നും ആനി ബസന്റിൻ്റെയാ. ഇവിടെ നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്നതുണ്ട് ബസൻ്റ് എന്നുള്ളതിൽ തന്നെ ബസ്സിൻ്റെ എന്നുണ്ട്, ബസ്സിൻ്റെ വീല് എന്തായിരിക്കണം, ന്യൂ, പുതിയത്,
വെയ്ക്ക് അപ്പ് ഇന്ത്യ വെക്കണം. അപ്പം ബസ്സിൻ്റെ വീൽ എപ്പോഴും പുതിയത് വെക്കണം എന്നോർത്തിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആനി ബസൻറ്റിൻ്റെയാണ് വീലും പുതിയതും വെക്കലും ഒക്കെ. കോമൺ വീൽ, ന്യൂ ഇന്ത്യ, വെയ്ക്ക് അപ്പ് ഇന്ത്യ. അപ്പം ബസ്സിൻ്റെ വീൽ എപ്പോഴും പുതിയത് വെക്കണം എന്നോർത്തിരുന്നു കഴിഞ്ഞാൽ ആനി ബസൻറ്റിൻ്റെയാണ് കോമൺ വീൽ, ന്യൂ ഇന്ത്യ, വെയ്ക്ക് അപ്പ് ഇന്ത്യ. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ഓർത്തിരിക്കാൻ പറ്റും. ഇനിയോ അൽ ഹിലാൽ. അൽ ഹിലാൽ ആരുടെയാണ്, മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദിൻ്റെതാണ് ഇത് അൽ ഹിലാൽ. ഇവിടെ നിങ്ങൾക്ക് ലാലേട്ടനെ കാണാൻ പറ്റിയാൽ ഇതിൽ തന്നെ ആരുണ്ട്, നമ്മൾ മോഹൻലാൽ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ മൗലാൽ എന്നുള്ള ആ ഒരു ലെവലിൽ ഓർത്തിരുന്നാൽ മതി. ഇവിടെ നിങ്ങൾക്ക് ലാലേട്ടനെ കാണാൻ പറ്റിയാൽ ഇവിടെ മൗല എന്ന് പറയുന്നതിൽ തന്നെ ഇതുണ്ട്, മോഹൻലാൽ എന്നുള്ള ആ ഒരു ടോൺ ഇവിടെ തന്നെ ഉണ്ട്. അപ്പം മൗലാന അബുൽ കലാം ആസാദ് എന്നുള്ളത് അൽ ഹിലാൽ എന്ന പത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ഓർത്തിരിക്കാൻ പറ്റും. അപ്പം അൽ ഹിലാൽ, മൗലാന അബുൽ കലാം ആസാദ്, ലാലിനെ മോഹൻലാലിനെയും കൂട്ടി വായിച്ചാൽ മതി. കോമൺ വീൽ, ന്യൂ ഇന്ത്യ, വെയ്ക്ക് അപ്പ് ഇന്ത്യ, ആനി ബസിൻ്റെ, ബസ്സിൻ്റെ വീല് പുതിയത് വെക്കണം എന്നുള്ളത്, വോയിസ് ഓഫ് ഇന്ത്യ, വോയ്സൻ ഓഫ് ഇന്ത്യ, ദാദാഭായ് നവറോജി, ഷോം പ്രകാശ്, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, ആരാണോ പ്രകാശം കാണിക്കുന്നത് അതെല്ലാം, ഇൻഡിപെൻഡൻസ്, ഇൻഡപ്പൻഡൻ്റ് എന്നുള്ളത് മോത്തിലാൽ നെഹ്റു. അപ്പോൾ അത്രയും നിങ്ങൾ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വന്ദേ മാതരം. കഴിഞ്ഞ വീഡിയോ പരീക്ഷയ്ക്ക് ചോദിച്ചതാ ലാലാ ലജ്പത് റായ്. നമുക്ക് നോർമലി നമുക്ക് അറിയുന്ന ഒരു പാട്ടുണ്ട് ഇത്, നന്ദല അല്ല ആ ഒരു പാട്ടുണ്ടല്ലോ, അതെന്ത് ചെയ്താൽ മതി, ഒന്ന് ചെറിയൊരു അക്ഷരം മാറ്റിയാൽ മതി, വന്ദല അല്ല എന്ന് വായിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വന്ദേ മാതരം എന്ന ന്യൂസ് പേപ്പർ ലാലാ ലജ്പത് റായിടാം. വന്ദേ മാതരം എന്ന പേരിൽ വേറെ മാഡം ബിക്കാച്ചി കാമ, അതേപോലെ തന്നെ നമ്മുടെ അരവിന്ദ് ഘോഷ് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെയും കുറേ മാഗസിൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ പത്രമായിട്ട് നമുക്ക് ടെക്സ്റ്റ് ബുക്കിലും പി എസ് സിയും ചോദിച്ചത് ആരെയാണ്, വന്ദേ മാതരം, ലാലാ ലജ്പത് റായ് എന്നോർത്തിരിക്കുക. അപ്പോൾ വന്ദലാല എന്ന് കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരെ കിട്ടും, വന്ദേ മാതരം ലാലാ ലജ്പത് റായ് എന്നുള്ളത് എന്ത് ചെയ്യാം, അങ്ങനെ തന്നെ ഓർത്തിരിക്കാം. ഇനി നാഷൻ എന്ന പത്രം. നാഷൻ ആരുടേതാ, ഗോഖലയുടേതാണ് അല്ലേ. നമുക്ക് കറണ്ടായിട്ടുള്ള ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. നമ്മുടെ നാഷൻ ഗോക്കള പുറകെയാണ് എന്നുള്ള ലെവലിൽ ഓർത്തിരുന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യാം, നാഷൻ എന്ന പത്രം ഗോഖലെ, നമുക്ക് മാർക്ക് കിട്ടാൻ എന്ത് ചെയ്താൽ മതി, ഇങ്ങനത്തെ എന്ത് കാര്യങ്ങൾ നമുക്ക് ഓർത്തിരിക്കാം, നമുക്ക് എന്ത് കിട്ടിയാൽ മതി, നമുക്ക് മാർക്ക് കിട്ടിയാൽ മതി, വേറൊരു തലത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യാതിരുന്നാൽ മതി, ചിന്തിക്കാതിരുന്നാൽ മതി. അപ്പം നാഷൻ എന്ന് പറയുന്നത് ഗോക്കളെ പുറകെയാണ്, ഗോഖലെ എന്ന്, അങ്ങനെ തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ വായിക്കാം. അപ്പം നാഷൻ എന്ന പത്രം ഗോഖലെ എന്ന് വായിക്കും. ഇനിയോ കേസരി മറാത്ത, രണ്ടും ആരുടേതാണ്, ബാലഗംഗാധര തിലകൻ്റെതാണ്. കേസരി മറാത്ത, ബാലഗംഗാധര തിലകൻ്റെതാണ്. നമുക്കറിയാം ബലാത്സംഗ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറാത്ത കേസാണ്, അതങ്ങനെ ഇങ്ങനെ തീരൂല അല്ലേ. നമ്മളെന്നെ ഇഷ്ടംപോലെ എന്ത് ചെയ്യാറുണ്ട് പത്രത്തിൽ കാണാറുണ്ട്, ആജീവനാന്ത തടവ്, 10 വർഷം തടവ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് എന്ത് ചെയ്യൂല, വേറിടാത്തൊരു കേസ്. അപ്പോൾ ബാലഗംഗാധര എന്നുള്ളതിൽ തന്നെ ബലാത്സംഗ കേസ് മാറാത്തതാണ് എന്നോർത്തിരുന്നു കഴിഞ്ഞാൽ ഇത് രണ്ടും ആരുടേതാണ്, കേസരിയും മറാത്തയും ആരുടേതാ, ബാലഗംഗാധര തിലക് എന്നുള്ളത് എന്ത് ചെയ്യാം, അവിടെ ഓർത്തിരിക്കാം. ഇനിയോ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന പത്രങ്ങളാണ് ഇതൊക്കെ, കേസരി മറാത്തയൊക്കെ സ്ഥിരമായിട്ട് എന്ത് ചെയ്യുന്നതാണ് ചോദിക്കുന്നതാണ്, സംവാദ് കൗമുദി. അതും കഴിഞ്ഞ വിജയോനെ പരീക്ഷക്കുണ്ടായിരുന്നു സംവാദ് കൗമുദി. സംവാദ് കൗമുദി ആരുടേതാ, രാജാറാം മോഹൻ റോയുടേതാണ്. രാജാറാം മോഹൻ റോയുടെ സമ്പാദിക്കണം എന്ന് മോഹമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ, സമ്പാദിക്കണം എന്ന് മോഹമില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പൊ സമ്പാദ് കൗമുദി മോഹൻ റോയ്, രാജാറാം മോഹൻ റോയ് എന്നുള്ളത് എന്ത് ചെയ്യാം, അങ്ങനെ ഓർത്തിരിക്കാം. അപ്പൊ സമ്പാദ് കൗമുദിയൊക്കെ സ്ഥിരം ചോദിക്കുന്നതാണ്, അപ്പോൾ സമ്പാദിക്കണം എന്ന് മോഹമില്ലാത്ത ആരുമില്ല, അപ്പൊ അതങ്ങനെ തന്നെ എന്ത് ചെയ്യാം, അവിടെ ഓർത്തിരിക്കാം. ഇനിയോ ദ ലീഡർ മദൻ മോഹൻ മാളവിയ. ലീഡർ എന്ന് പറയുന്നത് ഒരിക്കലും തരില്ല, നമ്മുടെ ക്ലാസ്സിലൊക്കെ ഒരാളെ ലീഡർ ആക്കുകയാണെങ്കിൽ മണ്ടന്മാരെ ഒരിക്കലും ലീഡർ ആക്കാറില്ല. ആ മണ്ടൻ എന്നുള്ള അതേ ടോണാണ് എന്ത്, മദൻ എന്നുള്ളത്. അപ്പൊ ദ ലീഡർ എന്നുള്ളത്, അപ്പൊ മണ്ടന്മാരെ ഒരിക്കലും ലീഡർ ആക്കാറില്ല എന്നോർത്തിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ലീഡർ കേൾക്കുമ്പോഴത്തേനും ഒരു മണ്ടൻ എന്നുള്ള വാക്ക് കിട്ടിക്കഴിഞ്ഞാൽ മദൻ മോഹൻ മാളവിയ എന്നുള്ളത് എന്ത് ചെയ്യാം, അതിനോട് സാമ്യതയുള്ള ഒരു വേർഡ്, അതിനോട് സാമ്യതയുള്ള ഒരു വേർഡ്. അപ്പൊ അതും നമുക്ക് എന്ത് ചെയ്യാം, ദ ലീഡർ എന്ന പത്രം മദൻ മോഹൻ മാളവിയുടേതാണെന്ന് ഓർത്തിരിക്കാം. ഇനിയോ ബോംബെ സമാചാർ. ബോംബെ സമാചാർ എന്ന് പറയുന്നത് ഇന്നും പ്രവർത്തനം തുടരുന്ന ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പത്രമാണ് ഇത്. ബോംബെ സമാചാർ എന്ന് പറഞ്ഞത് ഫർദൂർജി മർസ്ബാൻ. ഫർദൂർജി മർസ്ബാൻ, അത് നിങ്ങൾ എന്തോർത്താൽ മതി,
ഇത് മുംബൈയിലുള്ള ഫേമസ് ആയിട്ടുള്ള സർദാർജിയുടെ കടയാണ് ഏത്? പാവ് ബാജി എന്ന് പറയുന്ന ആ ഒരു ഷോപ്പ്. ഇത് സർദാർജിയുടെയാണ്, അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ് ഇത് മുംബൈയിലുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾ എന്ത് ഓർത്താൽ മതി, ബോംബെയിൽ ഇങ്ങനെ ഈ സർദാർജിയുടെ ഒരു കടയുണ്ട് എന്നുള്ള ആ ഒരു ലെവലിൽ ഓർത്തിരുന്നു കഴിഞ്ഞാൽ ബോംബെ സമാചാർ സർദാർജി എന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഫർദൂർജി എന്നുള്ളത് നിങ്ങൾക്ക് കിട്ടും. ഫർദൂർജി മർസ്ബാൻ എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ആ ഒരു ഷോപ്പിൻ്റെ ഒരു പിക്ക് കാണിച്ചു തന്നെ എന്തിനു വെച്ച് കഴിഞ്ഞാൽ ബോംബെയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് നമുക്ക് ആൾറെഡി ഒന്ന് അറിയാനും, ഒപ്പം ബോംബെയിൽ സർദാർജി എന്നുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ ബോംബെ സമാചാർ ഫർദൂർജി മർസ്ബാൻ സർദാർജി മർസ്ബാൻ എന്ന് ഓർത്തിരുന്നാലും കുഴപ്പമില്ല. അപ്പൊ ഇതിൽ പറഞ്ഞത് വന്ദേ മാതരം വന്ദലാല ലാല ലജ്പത് റായ് നേഷൻ ഗോഖലെ പുറകെ എന്നുള്ള ലെവലിൽ നമ്മൾ ഗോഖലെ കേസരി മറാത്ത ബാലഗംഗാധരത്തിലേക്ക് ബാലാത്സംഗ കേസ് മാറാത്ത കേസാണ്. സമ്പാദ് കൗമുദി രാജാറാം മോഹൻ റോയ്, സമ്പാദിക്കണമെന്ന് മോഹനില്ലാത്തവരായിട്ട് ആരുമില്ല. ദ ലീഡർ എന്നത് മദൻ മോഹൻ മാളവിയ, മണ്ടന്മാരെ ലീഡർ ആകാറില്ല. ബോംബെ സമാചാർ ബോംബെയിലെ സർദാർജിയുടെ കട, ഫർദൂർജി മർസ്ബാൻ, ഇത്രയാണ് പ്രധാനപ്പെട്ട പത്രങ്ങൾ. അപ്പോൾ ഇതോടുകൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പത്രങ്ങൾ എന്നുള്ള ടോപ്പിക് എന്ത് ഇതോടെ തീർന്നു. SCERT ആണ് ഒപ്പം നമ്മുടെ ടോപ്പിക്കിലുള്ളതാണ്, പ്രിലിംസിന് വരുന്ന ഒരു ടോപ്പിക് കൂടിയാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്തത്, കവർ ചെയ്ത്. അപ്പോൾ ഇതോടുകൂടെ പത്രങ്ങൾ നിങ്ങൾ പഠിച്ചു എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾ എന്ത് ചെയ്യൂല, ഇടക്കൊന്ന് റിന്യൂ ചെയ്ത് കൊടുത്താൽ മതി, ബാക്കി അവിടെ എന്ത് ചെയ്തോളും നിന്നോളും. അക്കാഡമിയിൽ പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള പ്ലസ് ക്ലാസ്സുകൾ എന്ത് ചെയ്യുന്നു, നടക്കുന്നുണ്ട്. ഡെയിലി എക്സാമുകളും മറ്റുമൊക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പ്ലസ് ക്ലാസ്സുകൾ പ്രിലിംസിനും അതുപോലെ തന്നെ മെയിൻസിനും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ആൾറെഡി LPUP തിരക്കും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ തുടങ്ങാനിരിക്കുന്ന ഒരു കോഴ്സാണ്, January 1 എന്ത് ചെയ്യുന്നു, HSA ബാച്ചുകൾ കൂടി എന്ത് ചെയ്യുന്നു, അക്കാഡമിയിൽ ആരംഭിക്കുന്നു. അപ്പോൾ HSA എല്ലാ സബ്ജക്റ്റുകളും സബ്ജക്ട് വൈസ് എക്സ്പേർട്ട്സ് തന്നെ കൈകാര്യം ചെയ്യുന്ന ക്ലാസ്സുകൾ എന്ത് ചെയ്യുന്നു, January 1 മുതൽ അക്കാഡമി പ്ലസിൽ ആരംഭിക്കുന്നു. അപ്പം നിലവിൽ പ്രിലിംസിൻ്റെ കോഴ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, മൻസൂർ ലൈവ് എന്നുള്ള ഒരു റെഫറൽ കോഡ് യൂസ് ചെയ്തുകൊണ്ട് 10% നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവിടെ സബ്സ്ക്രിപ്ഷൻ ചാർജിൽ നിങ്ങൾക്ക് 1 മാസം, 3 മാസം, 6 മാസം, 1 വർഷം, 2 വർഷം ഇങ്ങനെയുള്ള വ്യത്യസ്ത പാക്കേജുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, അക്കാഡമി പ്ലസിൽ ജോയിൻ ചെയ്തുകൊണ്ട് ഡെയിലി എക്സാം അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള പഠന സാമഗ്രികൾ അതായത് PDF ഫയലുകൾ, നിങ്ങൾക്ക് ക്ലാസ് ലൈവായിട്ട് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡിങ്ങുകൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും, പിന്നെ ഡെയിലി നിങ്ങളുടെ അറിവ് എത്രത്തോളം ഉണ്ട് എന്ന് പരീക്ഷിക്കാനുള്ള ടെസ്റ്റ് സീരീസുകളും എല്ലാം തന്നെയായിട്ട് പ്ലസ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, അവിടെ അക്കാഡമി പ്ലസ് യൂസ് ചെയ്യാം, റെഫറൽ കോഡായിട്ട് നിങ്ങൾക്ക് മൻസൂർ ലൈവ് എന്നുള്ളത് യൂസ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. വീണ്ടും ഒരു പ്രിലിംസിൻ്റെ ടോപ്പിക്കുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും വരും. Okay, thank you.